ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത് നല്ല ഓണിയൻ ക്യാബേജ് പക്കോടയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ ഒരു സവാള, പിന്നെ വേപ്പില, പച്ചമുളക്, ക്യാബേജ്. അപ്പോൾ ഇതുപോലെ നൈസായിട്ടൊന്ന് അരിയണം കേട്ടോ എല്ലാം കൂടി. പിന്നെ ഒരു സവാള ആണെങ്കിൽ അതിൻ്റെ ഇരട്ടി ക്യാബേജ് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒരു ബൗളിലിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് വിട്ട് വരണം. അപ്പോൾ അതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വിട്ട് വിട്ട് വരണം കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ ചേർക്കേണ്ടത് നൈസായിട്ടുള്ള ഒരു പൊടിയാണ്. ഇടിയപ്പത്തിനും പത്രിക്കൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 4 ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്, കടലമാവ്. അതൊരു 4-5 ടേബിൾ സ്പൂൺ കൂടി നമുക്കിതിലിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1.5 കപ്പാണ് പൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് ബാച്ച് ബാച്ചായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറൊന്നുമല്ല, സാദാ പൊടി. പിന്നെ ഉപ്പും കൂടി ചേർക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മുളക് ഇട്ടതുകൊണ്ട് കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കളറിനും ഒരു എരിവിനും കൂടിയാണ് നമ്മളിത് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമുക്ക് മനസ്സിലാവും, ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാവും വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ പൊടി കുറച്ച് കുറവുണ്ടെന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ വീണ്ടും ഒന്ന് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്ത് വെച്ചത് 1.5 കപ്പ് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സാക്കി എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ വെള്ളം ചില കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊടി ഇട്ട് കൊടുക്കാം. ഈ വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അധികം ലൂസാവാനോ അധികം തിക്കാവാനോ ഒന്നും പാടില്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച 1.5 കപ്പ് കടലപ്പൊടി നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലൂസായിട്ടുണ്ടെങ്കിൽ 1-2 സ്പൂൺ കടലപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് തിക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും 5 മിനിറ്റ് ഒന്നും വെക്കൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടോ ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് മിക്സാക്കി കൊടുത്താൽ അതൊന്ന് വിട്ട് വിട്ടൊന്ന് വരും കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കും കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാൻ. അപ്പം നല്ല ക്രിസ്പിനെസ് ആവുന്നുണ്ട്. അപ്പോൾ അതേവരെ ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുത്ത സൈഡ് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അലക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കമൻസ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.